ബേബി ചോറെടുക്കുവാണേ. അതിന് അച്ചാറൊക്കെ തീർന്നില്ലേ? ഇത് ചോദിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് കാരണം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറൊക്കെ തീരാനായപ്പോഴത്തേക്കും നമ്മുടെ പീഡിയയുടെ അടിപൊളി ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറും ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പീഡിയയുടെ അച്ചാർ വാങ്ങിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ്ഡ് ഇൻ UK ആണ് കേട്ടോ. മാത്രമല്ല നോ ആഡഡ് പ്രിസർവേറ്റീവ്സ് ആണ്. ബൈ പോസ്റ്റ് അയക്കുന്നത് കൊണ്ട് തന്നെ ഒരു രീതിയിലുമുള്ള ബ്രേക്കേജോ ലീക്കേജോ ഒന്നും ആവാതിരിക്കാനുള്ള ഒരു പാക്കിംഗ് ആണ് കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മലയാളികൾ നടത്തുന്ന ഒരു ബിസിനസ് ആണെന്ന് മാത്രമല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു പിക്കിളും കൂടെയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പിക്കിളിന്റെ രുചി ഒന്ന് വേറെ തന്നെയല്ലേ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ടച്ചാറും അടിപൊളിയാണ്. ഇപ്പൊ രണ്ടിലും ഏതാ കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കനാണ് ഇതിന്റെ ഇഷ്ടപ്പെട്ടോ. കാരണം എന്താ പറയാ, വളരെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറും ആണ് നിലവിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.